വിഷു അലർജിക്കാർക്ക് ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന ആഘോഷങ്ങളിൽ ഒന്നാണ് വിഷു. വിഷു എന്ന വാക്ക് കേട്ടാൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം വരുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഫയർ വർക്ക്സ്. പലതരത്തിലുള്ള പടക്കങ്ങൾ, കമ്പിത്തിരി, മത്താപ്പ്, പൂത്തിരി തുടങ്ങിയ കാര്യങ്ങൾ കത്തിക്കുമ്പോൾ പലപ്പോഴും അന്തരീക്ഷത്തിലേക്ക് ഒരുപാട് തരത്തിലുള്ള കെമിക്കൽസ് പകരുകയും അത് ശ്വസിക്കുന്നത് മൂലം പലർക്കും പലതരത്തിലുള്ള അലർജിക് റിയാക്ഷൻസ് ഉണ്ടാവുകയും ചെയ്യുന്നത് വളരെ സാധാരണയാണ്. ഒരു ചെറിയ അലർജി ഉള്ള ആൾക്ക് ഒരു പക്ഷേ അതൊരു തുമ്മലായോ മൂക്കൊലിപ്പായോ ഒക്കെ നിൽക്കുന്ന സമയത്ത് കൂടുതൽ പ്രശ്നമുള്ള ആളുകളിൽ പലപ്പോഴും അതൊരു ശ്വാസതടസ്സത്തിനും ആസ്മ പോലുള്ള കണ്ടീഷൻസ് കൂടുന്നതിനുമൊക്കെ കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ ചിലതരം കെമിക്കൽ സ്കിന്നിൽ തട്ടുന്നത് മൂലം സ്കിന്നിലുള്ള അലർജികൾ കൂടുന്നതിനും സൈനസൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ കൂടുന്നതിനുമെല്ലാം കാരണമാകുന്നതും സാധാരണയാണ്. ചെറിയ രീതിയിലുള്ള അലർജിയുള്ള ആളുകൾക്ക് കൂടുതൽ പുകയുണ്ടാക്കുന്ന തരത്തിലുള്ള പടക്കങ്ങളും കമ്പിത്തിരികളും ഒക്കെ ഒഴിവാക്കിയാൽ തന്നെ അവർക്ക് പ്രശ്നങ്ങൾ ഒരു പരിധിയിലപ്പുറം കൂടുന്നത് ഒഴിവാക്കാൻ സാധിക്കും. എന്നാൽ നല്ല പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് പലപ്പോഴും ഇതിൽ നിന്ന് പൂർണ്ണമായും മാറി വീടിനുള്ളിൽ തന്നെ ഇരിക്കേണ്ടി വരികയും എയർ പ്യൂരിഫയർ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതും ഒരു പരിധിവരെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കും. അതേസമയം കൃത്യമായ മരുന്നുകൾ, അത്യാവശ്യമുള്ള മരുന്നുകൾ കയ്യിൽ വെക്കാൻ ശ്രദ്ധിക്കുകയും വേണം. ഒരു കൃത്യമായ ഹോമിയോപ്പതി ചികിത്സയിലൂടെ ഇത്തരം അലർജികളെല്ലാം പൂർണ്ണമായും മാറ്റിയെടുക്കാനും അടുത്ത വിഷു ഒരു അലർജിയും ഇല്ലാത്തൊരു വിഷു ആയി മാറ്റിയെടുക്കാനും നമുക്ക് സാധിക്കും. ഹാപ്പി വിഷു.